Hi dears, assalamu alaikum. Welcome back, Jasmine Creations. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഞങ്ങൾ കഴിഞ്ഞ വർഷം നട്ട മഞ്ഞളിൻ്റെ വിളവെടുപ്പാണെന്ന്. അപ്പോൾ ജനുവരി ഫെബ്രുവരിയിലാണ് അതിൻ്റെ വിളവെടുക്കുന്ന ടൈം. അപ്പോൾ അത് കഴുകി പുഴുങ്ങിയിട്ട് ഉണക്കുന്ന രീതിയാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. വിഷമില്ലാത്ത മഞ്ഞൾപ്പൊടി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കണം. എനിക്കിതിനെ പറ്റി വലിയ ഐഡിയകളൊന്നും ഇല്ല കേട്ടോ. ഇവിടുത്തെ ഉപ്പയും ഉമ്മയാണ് ഇതിങ്ങനെ ചെയ്യുന്നതൊക്കെ, അങ്ങനെ നടുന്നതും അതുപോലെ തന്നെ വിളവെടുക്കാനൊക്കെ. അതേമാതിരി വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടാണ് ഇത് ചെയ്യൽ. പക്ഷെ എനിക്കിത് ഇതിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ്. ഇതിപ്പോൾ അറിയാത്തവർ ഒരുപാട് ആളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഞങ്ങൾ വീട്ടിൽ മഞ്ഞൾപ്പൊടി പുറത്തുനിന്ന് കടയിലൊന്നും വാങ്ങാറില്ല. ഞങ്ങൾ തന്നെ ഒരു വർഷത്തോളം ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ പൊടിച്ചതുണ്ടാവും. ഈ മണ്ണക്കഞ്ഞി തട്ടി ഒഴിവാക്കണം. ഇതിലൊരുപാട് മണ്ണുണ്ടാവും. അതും അതുപോലെ തന്നെ അതിൻ്റെ വേരുകളൊക്കെ കട്ട് ചെയ്യണം. ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. എന്നാൽ തന്നെ ഈ മണ്ണുകളൊക്കെ പോയി കിട്ടും. ഇനി നമുക്കിതിൻ്റെ അതേ രൂപത്തിൽ തന്നെ ഈ വേരുകൾ തന്നെ കട്ട് ചെയ്യണം. ഇനി എല്ലാം തന്നെ നമുക്ക് ഇതേ രൂപത്തിൽ തന്നെ തട്ടി ഒഴിവാക്കി വേർതിരിച്ചെടുക്കാം. ഇതിൻ്റെ വേരുകളൊക്കെ തന്നെ കത്തിക്കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കണം കേട്ടോ. കൈ കൊണ്ട് കഴിയില്ല, കത്തി കൊണ്ട് അങ്ങനെ മുറിച്ചെടുത്താൽ മതി. അങ്ങനെ എല്ലാം തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതിൽ വിത്തുകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ തന്നെ ഇതിൻ്റെ ഒരു തള്ളാന്ന് പറയും. നമ്മളവിടെ മലപ്പുറത്ത് തള്ളാന്നാണ് പറയുക. അപ്പോൾ ഇത് വേറെ ആയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഉമ്മ അതിൻ്റെ തോലുകളൊക്കെ കളഞ്ഞ് ചുരണ്ടി മാറ്റി വെച്ചതാട്ടെ. വേറെ ആയിട്ട് തന്നെ വെച്ചതാണ്. രണ്ടും രണ്ട് ഭാഗത്തിലാക്കി വെച്ചതാണ്. ഇതിലൊരുപാട് തൊലികളുണ്ടാവും, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷെ വിത്തിന് നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വിത്ത് നമുക്ക് കുറച്ച് വേറെ തന്നെ എടുത്തു വെക്കാം. അടുത്ത വർഷത്തേക്ക് നമുക്ക് നടണമെന്നുണ്ടെങ്കിൽ ആ വിത്ത് എടുത്തു വെച്ചാൽ മതി. ഇനി നമുക്ക് അടുപ്പ് കൂട്ടണം. പുറത്ത് മുറ്റത്ത് ഇങ്ങനെ കല്ല് വെച്ചിട്ട് ഒരു വലിയൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൽ തീ മൂട്ടണം. അതൊക്കെ ഉമ്മയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ തീ ഉണ്ടാക്കി ഇനി നമുക്ക് മഞ്ഞൾ ഒന്ന് ഒറ്റ ഒരു പ്രാവശ്യം നമുക്കൊരു ബക്കറ്റിലിട്ടിട്ടൊന്ന് കഴുകിയെടുക്കാം. ചിലരിങ്ങനെ കഴുകിലൊന്നും ഇല്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കഴുകിയിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാം. ഇത് നല്ല ചൂടായതിന് ശേഷം മാത്രമേ ഇത് മഞ്ഞൾ ഇതിക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ. പച്ചവെള്ളത്തിലിട്ട് രണ്ടാവുന്ന നല്ല ചൂടായതിന് ശേഷം ഇങ്ങനെ കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ആദ്യം തന്നെ ഉമ്മ തള്ളയാണ് ഞാൻ പറഞ്ഞില്ലേ, തള്ളയാണ് ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. തള്ളക്ക് അധികം വേവ് ഉണ്ടാവും. അപ്പം അങ്ങനെ ആദ്യം തന്നെ അതാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷമാണ് വിത്തുകൾ ഇടുന്നത്. വിത്തുകൾ ഞാൻ പറഞ്ഞ നേരത്തെ കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അടുത്ത വർഷത്തേക്ക്. അങ്ങനെ കുറച്ചൊന്ന് കഴുകിയിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് തന്നെ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ നല്ല തിളപ്പിക്കൽ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അങ്ങനെ ചൂടാക്കിയതിൻ്റെ ശേഷം കണ്ട് എടുത്തിടലാണ്. അങ്ങനെ വേറെ ഒരു കവറിലേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയതിൻ്റെ ശേഷം അങ്ങനെ മാറ്റിയിട്ട് കൊടുത്തതാണ്. ആദ്യത്തെ റൗണ്ടെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിനി അടുത്തതും ഒന്നും കൂടെ ചെയ്തെടുക്കാണ്ട്
ഇത് ഉപ്പയും ഉമ്മയും ഉണ്ട് കേട്ടോ കൂടെ ഇതൊക്കെ ചെയ്യണത്. രണ്ടാമത്തെ റൗണ്ടും ഞാൻ അതേമാതിരി ഇങ്ങനെ നിറയെ ഇട്ട്, ഇത് വിത്തുകൾ മാത്രമേ ഉള്ളൂ. ഇനിയും ബാക്കി കഴുകാനുണ്ട്. ഇപ്രാവശ്യം നമുക്ക് കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും കൂടുതൽ വിളവെടുപ്പുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും കൂടുതൽ ഇപ്രാവശ്യം ഉണ്ട്. എന്തിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് ഒരു കൂല് ഉപയോഗിച്ചിട്ടോ. രണ്ടാമത്തെ റൗണ്ടും ഇതേമാതിരി ഇങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കാം. ആ ഇതാണ് പോലും കഴിഞ്ഞ അടുത്ത വർഷത്തേക്ക് സോറി അടുത്ത വർഷത്തേക്ക് ഉള്ള മാറ്റി വെച്ച വിത്ത്. ഇത്രയും മതി നമുക്ക് മാറ്റി വെക്കാം. ഞാൻ അടുക്കളയ്ക്ക് പോകുന്നതാണ്. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ട് കൊക്കുമ്മക്കൊക്കെ പിന്നെ അങ്ങനെ പഴം പുഴുങ്ങിയതും അതുപോലെ തന്നെ ഒരു നാല് മുട്ട എടുത്ത് രണ്ട് പുഴുങ്ങി അങ്ങനെ ഇത് രണ്ടും കൂടെ പുഴുങ്ങിയിട്ട് വെച്ചതാണ്. അവരാകെ ക്ഷീണിച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ ചായക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഞാൻ പിന്നെ മുറ്റത്തേക്ക് എത്തിയപ്പോത്തിനും അവരെല്ലാം ഇവിടെ റെഡി ആക്കിയാണ്. അങ്ങനെ അവർ മുകളിൽ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ഉണക്കാനിടാന്നാണ് പ്ലാന്. അങ്ങനെ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു മാങ്ങ അവിടെ ടെറസിൻ്റെ മുകളിൽ പഴുത്ത മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. നല്ല പഴുത്തതാണ്. ആദ്യമായിട്ട് ഫസ്റ്റായിട്ടുള്ള ഒരു മാങ്ങ പഴുത്ത് വീണതാണ്. അങ്ങനെ അപ്പോത്തിനുമ്മ അത് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ നിലത്തേക്ക് അതിൻ്റെ വെള്ളം ഒഴിവാക്കി വാർന്നതിൻ്റെ ശേഷം ഇങ്ങനെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടതാണ്. ഇനി ഇത് ഉമ്മ ഇങ്ങനെ നടുകെ കീറുകയാണ് കേട്ടോ. നടുകെ കീറിയതിൻ്റെ ശേഷം അങ്ങനെ വെയിലത്തേക്ക് ഇടാനാണ് ഉദ്ദേശം. ഇത് കുറച്ച് ദിവസം ഇതിൻ്റെ പണി ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ നടുകെ കീറി വെയിലത്തിട്ട് ഉണക്കാൻ കുറച്ച് ദിവസം പെടും. അത് വിത്തുകൾ ഇങ്ങനെ രണ്ട് ഭാഗമാക്കി ഇങ്ങനെ കീറിയിട്ടാൽ മതി. പക്ഷെ തള്ളാണെങ്കിൽ അത് നാല് പീസാക്കണം പോലും, നാലേ ഉണങ്ങി കിട്ടുള്ളൂ. ഇത്രയും ഉമ്മ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ ഇങ്ങനെ കട്ട് ചെയ്തത്. ഇതിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. തള്ളയുടെ തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഇതെല്ലാം വെയിലത്തിട്ട് അതിന് ശേഷം ഞാൻ വൈകുന്നേരം ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ പറ്റി അതിൻ്റെ എന്താണ് ഉണങ്ങാനുള്ള രൂപത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം ഇത് ഏകദേശമൊക്കെ ഇങ്ങനെ ഉണങ്ങിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഉണക്കം തുടങ്ങിയേക്കണ്. അങ്ങനെ ഒരാഴ്ച നമുക്ക് നല്ല വെയിൽ കിട്ടിയതിൻ്റെ ശേഷം അങ്ങനെ നമ്മൾ ഉണങ്ങിയതിൻ്റെ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണിത്. നല്ല വെണ്ണം ഉണങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടിച്ചാൽ തന്നെ ഇത് പൊട്ടിപ്പോരും. അത്രയും രൂപത്തിൽ ഉണങ്ങിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ഇങ്ങനെ തന്നെ പൊടിപ്പിക്കാം, അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ മുകളിലുള്ള തോല് വേണമെങ്കിലൊന്ന് ഉരതിയതിൻ്റെ ശേഷം അങ്ങനെ പൊടിപ്പിച്ചാലും മതി. അത്രയ്ക്കും നല്ല ഉണങ്ങിയുണ്ട്. കഴിഞ്ഞ വർഷത്തെ പൊടി ഞങ്ങളെ കയ്യിൽ ബാക്കിയുള്ളത് കൊണ്ട് ഞങ്ങളിപ്രാവശ്യം കുറച്ച് ലേറ്റായിട്ടാണ് ഇത് പൊടിപ്പിക്കുന്നത്. ഇതിങ്ങനെ ഒരു കവറിലാക്കി കെട്ടി വെക്കുക ചെയ്യുക. ഇത് കഴിഞ്ഞ വർഷത്തെ പൊടിയാണ്. ഇത്രയും ബാക്കിയുണ്ട്. കണ്ടില്ല, നല്ല പൊടിയാണ്. ഇത് കൃത്രിമം ചേർക്കാത്തതാണ്, നല്ല ഒന്നൊരു മായം ഇല്ലാത്തതാണ്. ഇത് ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് പൊടിയുണ്ട്.
അതുകൊണ്ട് ഞങ്ങളിപ്പം പൊടിക്കണില്ല എന്ന് വിചാരിച്ചത്. ഏകദേശം ഒരു 6 മാസത്തേക്കുള്ള പൊടി തന്നെ ഇതന്നെ ഉണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ അധികം ഉപയോഗിക്കില്ലല്ലോ. മഞ്ഞൾ കൃഷി നല്ലൊരു ആദായമുള്ള കൃഷിയാണ്. ഇത് നല്ല മണ്ണുള്ള സ്ഥലത്താണ് ഇത് നമ്മൾ നല്ല പറമ്പിലൊക്കെയാണ് ഇത് നമ്മൾ നടാറുള്ളത്. ഇത് നമുക്ക് 100 മീനി തന്നെ നമുക്ക് വിളവെടുക്കാം. വളങ്ങളൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട. അത്രക്കും ലാഭകരമായ കൃഷിയാണിത്. അപ്പോൾ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ ഞാൻ ഇവിടുന്ന് വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.